രാജ്യ തലസ്ഥാനത്തെ കോവിഡ് വ്യാപനം തടയാൻ തുടർച്ചയായ രണ്ടാം ദിവസവും മുന്നിട്ടിറങ്ങി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കോവിഡ് പോരാട്ടത്തിൽ ഒരുമിച്ച് നീങ്ങണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് അമിത്ഷാ അഭ്യർത്ഥിച്ചു. ഡൽഹിയിലെ ഏറ്റവും വലിയ കോവിഡ് ആശുപത്രിയായ LNGP അമിത്ഷാ സന്ദർശനം നടത്തി. ഇന്നലെയും ഇന്നുമായി ഡൽഹിയിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിനായി 4 യോഗങ്ങളാണ് അമിത്ഷാ വിളിച്ചു ചേർത്തത്. പരിശോധനകൾ സംബന്ധിച്ച പരാതികളാണ് ഇന്നത്തെ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിയത്. June 20 മുതൽ പ്രതിദിനം 18,000 പരിശോധനകൾ നടത്താമെന്ന് യോഗം തീരുമാനിച്ചു. കോവിഡ് പരിശോധന നടത്താനുള്ള ചെലവ് പകുതി കുറയ്ക്കണമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യവും യോഗം അംഗീകരിച്ചു. സർവകക്ഷി യോഗത്തിൽ BJP, ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, BSP നേതാക്കൾ പങ്കെടുത്തു. അതിനിടെ ഡൽഹിയിൽ വീണ്ടും ലോക്ഡൌൺ നടപ്പാക്കുമെന്ന വാർത്ത തള്ളി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രംഗത്ത് വന്നു. കിടക്കകളുടെ അഭാവം പരിഹരിക്കാൻ 500 റെയിൽവേ കോച്ചുകൾ ഐസൊലേഷൻ വാർഡാക്കി മാറ്റാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ആനന്ദ് വിഹാർ റെയിൽവേ സ്റ്റേഷൻ കോവിഡ് ഐസൊലേഷൻ കോച്ചുകൾ നിർത്തിയിടാനുള്ള സ്റ്റേഷനാക്കി മാറ്റി. നേരത്തെ ഉയർന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ മാറ്റിവെച്ച് ഡൽഹിയിൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ കോവിഡിനെ പ്രതിരോധിക്കാനാണ് സർവകക്ഷി യോഗത്തിലെ തീരുമാനം. നിതിൻ അംബുജൻ, 24 ഡൽഹി.